കേരളത്തിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടിപ്പിക്കുന്നതിന് വേണ്ടി നേരത്തെ പറഞ്ഞ ബില്ലുമായി ബന്ധപ്പെട്ട് അവർ അംഗീകരിച്ച് മുമ്പോട്ടേക്ക് പോയ നിലപാട് അവർക്ക് തുടരാൻ സാധിക്കുന്നില്ല. അതാണ് കേരളത്തിൻ്റെ ചിത്രം. തെറ്റിദ്ധരിച്ചു. അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നിങ്ങളെല്ലാം കൂടി ശ്രമം നടത്തി. അതാ നിങ്ങളെല്ലാം കൂടി നടത്തിയ ശ്രമത്തിൻ്റെ ഫലമായി ആളുകൾ വിചാരിച്ചത് വഖഫിനെതിരായിട്ട് വന്നത് ക്രിസ്ത്യാനികൾക്ക് അനുകൂലമാവുന്നതാണ്. പക്ഷേ ഗോൾവാൾക്കറുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിചാരധാരയിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ, ഒന്നാമത്തെ ശത്രു മുസ്ലിം, രണ്ടാമത്തെ ശത്രു ക്രിസ്ത്യാനി, മൂന്നാമത്തെ ശത്രു കമ്മ്യൂണിസ്റ്റ്. പക്ഷേ ഈ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവന ഇപ്പോൾ വലിയ വിവാദമാണ്. അതൊന്നും അത്ര വലിയ വിവാദമായിട്ട് കാണില്ല. ഇവരൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ വിവാദമാക്കാൻ പുറപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? അതെ, അവർ പ്രതികരിച്ചോട്ടെ. ഞങ്ങൾക്ക് അതിൽ പോകുമ്പോൾ പ്രതികരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതായത് മലപ്പുറത്തെ പ്രത്യേകമായിട്ട് കാണേണ്ടതൊന്നുമില്ല. കേരളത്തിൻ്റെ ഭാഗമാണ് മലപ്പുറം. മലപ്പുറം എന്ന് പറയുന്നത് പ്രത്യേകമായി ഉന്നം വെച്ചോ മലപ്പുറം ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെതാണോ എന്ന് പറയുന്നത് യാതൊരു കാര്യമില്ല. മലപ്പുറത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളൊരു പാർട്ടിയാണ് CPIM. മലപ്പുറത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വാധീനമുള്ളൊരു പാർട്ടി. പണ്ടത്തെ പോലൊന്നുമല്ല മലപ്പുറത്തിലെ പാർട്ടി. മലപ്പുറത്ത് നല്ല പോലെ സ്വാധീനം പാർട്ടിക്കുണ്ട്, CPM-നുണ്ട്. അതുകൊണ്ട് മലപ്പുറം എന്ന് പറയുന്നതിനെ ഏതെങ്കിലും രീതിയിൽ ഒരു തുരുത്തായിട്ട് കണ്ട് അതിനെ അധിക്ഷേപിക്കുകയോ അതിൻ്റെ ഭാഗമായിട്ട് മുസ്ലിം വർഗീയത കുത്തിപ്പൊക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് രണ്ടും യഥാർത്ഥത്തിൽ ഗുണം ചെയ്യുന്നതല്ല. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നില്ല പറഞ്ഞത്. അതിപ്പോൾ സമ്മേളനം തീരുമാനിക്കും. മുഖ്യമന്ത്രിക്ക് ഒഴിവ് കൊടുക്കും. ഒഴിവുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒഴിവുണ്ടല്ലോ. അതൊക്കെ അത് സമ്മേളനം തീരുമാനിക്കും. ബഹുജന സംഘടനകളുടെ അഖിലേന്ത്യാ നേതൃത്വത്തിലുള്ളവർക്ക് ഇളവുണ്ടോ? അങ്ങനെ തീരുമാനിച്ചില്ല. നോക്കാം നമുക്ക്. അതൊക്കെ നിങ്ങളെ കൂടിയ പറയുന്നത് പാർട്ടി പറയട്ടെ എന്നാണോ? അത് പാർട്ടി തീരുമാനിക്കും. എത്ര ഒഴിവാണ് കേരളത്തിൽ എത്ര ഒഴിവാണുള്ളത്? അല്ല, അങ്ങനെ കേരളത്തിന് പ്രത്യേക ഒഴിവൊന്നുമില്ല. എല്ലാവർക്കും